ഇതു ഫീമെയിൽ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ നാല് പേര് പാല് കുടിക്കുന്നുണ്ട്, നാല് പേര് കിടന്നുറങ്ങുന്നുണ്ട്, കറക്റ്റ് ആയിട്ട് നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ഡ്യൂഡിന്റെ മക്കളാണ് കേട്ടോ. ഡ്യൂഡ് ഇൻ്റെ സ്വീറ്റി, ഇവരുടെ പേര് സ്വീറ്റി കേട്ടാ. അപ്പോൾ ഡ്യൂഡിൻ്റെ സ്വീറ്റിയുടെയും കുട്ടികളാണ്. എട്ട് കുട്ടികളുണ്ട് കേട്ടോ, എട്ട് കുട്ടികൾ ഉണ്ടാ. നാല് പേര് കുടിക്കുന്നുണ്ട്, നാല് നാലായിട്ട് തന്നെ പറ്റുള്ളൂ. നമ്മുടെ പട്ടിക്കുട്ടികളൊക്കെ എല്ലാവരും ഉഷാറായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. സ്വീറ്റി നമുക്ക് കുഴപ്പമില്ലാണ്ട് നോക്കുന്നു, നമ്മൾ വിചാരിച്ചതിനൊക്കെ അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട് സ്വീറ്റി. അപ്പോൾ പാല് കുടിക്കാൻ ഇത്തിരി നിൽക്കുന്നവരെ കായ കാരണം കൊണ്ട് നാലിനകത്തിന് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നാലിനത്തിന് നമ്മളപ്പുറത്ത് കൊട്ടയിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവള് നമ്മൾ അടുത്തേക്ക് വരുമ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു ആദ്യം. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സെറ്റായി. പിന്നെ ഞാനായിട്ട് ഫുള്ളായിട്ട് സെറ്റായിട്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ നാല് പേര് കുടിക്കുന്നുണ്ട്. പിന്നെ നാല് കുട്ടികളെ നമ്മളിങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ച് കുടിക്കുമ്പോൾ എല്ലാവർക്കും കിട്ടില്ലേ. പക്ഷെ രണ്ട് കുട്ടികൾ വളരെ ചെറുതാട്ടോ, അന്ന് രണ്ട് കുട്ടികൾ വളരെ ചെറുതാണ്. ഇതാണ് ഏറ്റവും ചെറിയ കുട്ടിട്ടാ, ചീരാപ്പി. നമ്മളിപ്പോ അവർക്ക് സാമോലാക്കെന്ന് പറഞ്ഞത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലത്തെ കുട്ടികള് രണ്ടെണ്ണം നല്ല വലിപ്പം, അവർ ഉറങ്ങാട്ടാ. ഉറങ്ങാണ് വേണ്ട കുട്ടികള്. എല്ലാവരും കിടന്നുറങ്ങാം, സുഖമായിട്ട് കിടന്നുറങ്ങാം. കുട്ടിയൊരു പാല് കുടിക്കുന്നുണ്ട്. അപ്പൊ അവൾക്ക് നമ്മള് ഫുഡ് കൊടുക്കുന്നത്, കുട്ടികളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. നമ്മള് കുട്ടികളെ പോയിട്ട് നമ്മള് കുഞ്ഞുമരുന്ന് കൊടുക്കണെങ്കിൽ തള്ളവനെ മാറ്റിയിടും, അല്ലെങ്കിൽ അവള് സമ്മതിക്കില്ലേ. അവളങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ പതുക്കെ തുറക്കും, തുറക്കും. തുറന്നൊഴിക്കും അവള് അവരുടെ കൂട്ടി കയറും. അവളുടെ കുട്ടികളാ തപ്പണ. അയില് കൂടുതൽ നശിപ്പിക്കണ്ട. ചില സമയത്ത് ഭയങ്കര അലമ്പാ. അവള് ആകെ വയലുണ്ടായി തുടങ്ങി. എല്ലാം തുറന്നിട്ടുണ്ട് നമ്മുടെ കുട്ടി. കണ്ണൊക്കെ തുറന്നു, കണ്ണൊക്കെ തുറന്നുണ്ട്. നടന്നു അടിപൊളിയായിട്ട് നടന്നൊക്കെ തുടങ്ങി. നോക്കിയ ബ്ലൂ ഐസാ, ബ്ലൂ ഐസ് നല്ലാട്ടോ. അത് ലൈറ്റ് അടിക്കുമ്പോ അങ്ങനെ ആവണതാണ്. ഇനി ഇവർക്ക് നമ്മളെ പേപ്പർ എടുക്കാൻ ഇന്ന് കൊടുക്കണം, പേപ്പർ എടുക്കാൻ പോകണം. അപ്പോ പേപ്പർ എടുക്കുമ്പോ പേര് എഴുതണം. അവിടെ എങ്ങനെയാ പേര്? ആ നമുക്കിത് ആൾക്കാർക്ക് ബുക്ക് ചെയ്യണം. രണ്ട് ഫീമെയില് ഉള്ളു കേട്ടോ, ആകെ രണ്ട് ഫീമെയിലുള്ളൂ. ബാക്കിയൊക്കെ മെയിൽ ആണ് കേട്ടാ. മെയിലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഇഷ്ടംപോലെ ഉണ്ട്. ഫീമെയിലാണെങ്കിൽ രണ്ടെണ്ണം ഉള്ളു. ഇനി നമ്മളിവിടുന്ന് നേരെ തൃശ്ശൂർക്കാണ് പോകുന്നത് കേട്ടോ. തൃശ്ശൂർ കെന്നൽ ക്ലബ്ബ് ഉണ്ട്, നമ്മുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഡോക്സിനൊക്കെ ഒന്നും കൂടി വെറുതെ ലിസ്റ്റ് കാണിക്കുന്നു. ഇത് അമേരിക്കൻ സ്റ്റഫ് കൊറിയർ കേട്ടോ. ഏറോൺ എന്നാണ് ഇൻ്റെ പേര്. ഏറോൺ ഏറോൺ അമേരിക്കൻ സ്റ്റഫ് കൊറിയർ. ഇത് മിയ നിയോപോളിറ്റൻ മസ്റ്റിഫ് കേട്ടോ. ഒത്തിരി ഹെയറൊക്കെ ഒത്തിരി പോയിട്ടിരിക്കുന്ന ആളുടെ. ഇത് ക്രിഷ് കേട്ടോ, ബ്രിട്ടീഷ് ബുൾഡോഗ്. കടി എന്ന് പറഞ്ഞാൽ കടി. ഇത് നമ്മുടെ ബോണി, ബോണിട്ടാ. ബോണിയുടെ വയസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 13 വയസ്സായിട്ട് ഉണ്ടാവും ബോണിക്ക്. ഇത് അറിവ് ശരിയാണ്, എൻ്റെ മോനായിട്ടും പറയുന്നു. ഷിറ്റ്സ് മുടിയൊക്കെ വെട്ടിയിട്ട് നന്നായിട്ട് അവിടെ എൻ്റെ അടുത്തേക്ക് വന്ന അയച്ചിട്ടപ്പോൾ കട്ടപ്പ ബ്രൂസ് ബുൾമാസ്റ്റിഫ്. ബ്രൂസോ, ബ്രൂസ് അലമ്പുണ്ടാക്കുന്നുണ്ട്. ബ്രൂസോ നമ്മുടെ ബഡ്ഡി ബഡ്ഡി നടക്കുന്നുണ്ട്. ബ്രോഡക്സ് കേട്ടോ, ബുൾമാസ്റ്റിഫ് ബ്രോഡക്സ്.
അപ്പൊ ഒന്നും കൂടി വെറുതെ പരിചയപ്പെടുത്തുന്ന വീഡിയോയിലെ ആൾക്കാർക്ക് നായനൊക്കെ എന്തെങ്കിലും കാണണ്ട വിചാരിച്ചിട്ട് പരിചയപ്പെടുത്തേണ്ടാണ്. നമ്മുടെ പിന്നെ റോഡ് വീലർ പിന്നെ നടക്കണ്ട് ഇത് നമ്മുടെ ഷിറ്റ്സൂട്ടാ. നമ്മുടെ ഷിറ്റ്സു ബഡ്ഡിയില് അവന്റെ രോമൊക്കെ നമ്മൾ ഫുള്ളായിട്ട് വെട്ടിക്കളഞ്ഞ സീറോ കട്ടടിച്ച എന്നിട്ട് മുളച്ചു വരുന്നു. അവിടെ ഇവിടെ പാണ്ഡ്യം ചുട്ടു പോലെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല. പാണ്ഡ്യം ചുട്ടു പോലെ ഉണ്ട് രോമം അങ്ങനെ നിൽക്കുന്നു. മൂത്രമൊഴിക്കാൻ അപ്പിടാനൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ആള് കിട്ടു വരൂ കേട്ടാ. കിട്ടു കിട്ടുവിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. കിട്ടുവിൻ്റെ ഒരു കഥയാണ്. കിട്ടുവിനെ നമ്മള് ഞാൻ ബ്രീഡ് ചെയ്ത് തന്നെ കേട്ടാ. വരുന്നുണ്ട് കിട്ടു വരുന്നുണ്ട്. ഇവനെ ബ്രീഡ് ചെയ്തിട്ടുള്ളതാണ്. ഇവൻ ശരിക്കും പറയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോർഡിങ് ആണ് കേട്ടാ. ബോർഡിങ് നമ്മുടെ എൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ഉണ്ട്. ചാർട്ടേഡ് അക്കൗണ്ട് ഉണ്ട്. ഇത് സുധാ എന്ന് പറഞ്ഞിട്ട് സുധാ വാരിയർ എന്ന് പറഞ്ഞിട്ട് ചാർട്ടേഡ് അക്കൗണ്ട് തന്നെ നമ്മുടെ കണക്കും കാര്യങ്ങളൊക്കെ ആളാണ് കാണിക്കുന്നത്. ആളുടെ ഡോഗാണ്. അപ്പോൾ ആള് ആളുടെ മോളുടെ അടുത്തേക്ക് ബാംഗ്ലൂർക്ക് പോയിക്കണ്. അപ്പോൾ ഇവിടെ ഉണ്ടാവും. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഇവിടെ ഉണ്ടാവും. ഇവിടെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു 3 മാസം കൂടുമ്പോൾ 1 മാസം ആളുടെ വീട്ടിൽ പോകും. അത് കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് വരും. അങ്ങനെയാണത്. ഇത് ഇതിൻ്റെ അമ്മ നമ്മുടെ ബീഗൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഫീമെയിൽ അതായത് ബ്രീഡിങ് നമ്മുടെ കിട്ടു എന്നാണ് പറയുക. കിട്ടു ഇതാ കിട്ടുവാ. കിട്ടു ഇങ്ങോട്ട് നിക്കട നിക്കട നിക്കട. ഭയങ്കര വില്ലനാ. കിട്ടു കണ്ട കിട്ടു അപ്പിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള കേട്ടോ. കൂട്ടിലൊന്നും അപ്പിടില്ല. എല്ലാവരും ഇവിടെ വന്നിടും. പിയൂസ് ബായി കൊണ്ടുപോയിട്ട് നമ്മുടെ സെപ്റ്റി ടാങ്കിലിടും. അങ്ങനെയാണ് ഇവിടുത്തെ കഥകൾ. കിട്ടു നമ്മുടെ ആ വീഡിയോയിൽ കിട്ടുവിനെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാഡം. അപ്പോൾ അതിൻ്റെ പേരിലാണ് കിട്ടുവിനെ കൂടി കാണിക്കുന്നത്. ഇത് ബോർഡിങ് ആണ് ശരിക്കും പറയണേ. ബോർഡിങ് നമ്മുടെ അവിടെ ബോർഡിങ് ഫെസിലിറ്റി ഒക്കെ ഉണ്ട് കേട്ടാ. ഭയങ്കര ഓട്ടങ്ങളാ രണ്ടുപേരും. ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ കോൾ വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുക്കും. ഇപ്പോഴാണ് യൂട്യൂബ് ചാനലിൽ ഇടാന്ന് പറയുന്നത്. ഭയങ്കര സ്നേഹമുണ്ടോ. ഞാൻ പോവാണ്. അപ്പോൾ എൻ്റെ അടുത്തേക്ക് ഒരു വന്നാ. ഞാൻ ഇവിടെ നിന്ന് നേരെ നമ്മുടെ ടുട്ടുവിന് മെയ്റ്റ് ചെയ്തിട്ട് കുട്ടികളുണ്ടായി. എൻ്റെ ടുട്ടുവിൻ്റെ കുട്ടികൾ. അപ്പോൾ അതിലത്തെ ഒരു സ്റ്റഡ് കുട്ടീനെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവാ. അപ്പോൾ ഇവര് ഞാൻ പോകുമ്പോൾ ഗേറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കണ്. അപ്പൊ അവരൊന്ന് സന്തോഷിപ്പിച്ചിട്ട് ഡാ കിട്ടുവാ. കിട്ടു ഒന്ന് പോട്ടാട്ടാ. ഞാനേ പോയിട്ട് നോക്കട്ടാ. പറ്റി ആ കുട്ടീനെ കാണിക്കാം നമുക്ക്. അവിടെ കുട്ടികളൊക്കെ ആരോ വലിയ വിലയ്ക്ക് കച്ചവടാക്കിൻ്റെ ഏതോ കച്ചവടക്കാരൻ വന്നിട്ട്. അപ്പൊ ഒരു കുട്ടി മാത്രമേ നമുക്കുള്ളൂ. ബാക്കിയുള്ള കുട്ടിയൊക്കെ അവർക്ക് കച്ചവടായിന്ന് പറഞ്ഞു. പോണ വഴിയില് നമ്മളത് ചേട്ടൻ്റെ അവിടെ ചാവിടിക്കാൻ കയറിയിട്ട് ആളതെ അന്ന് ഈ പുളിച്ചെത്തിയായിട്ട് അടിച്ചുകൊടുത്ത പോലെ ചായ കടിച്ചിട്ടുണ്ട്. നമ്മൾ ഡെയിലി ഇവിടെ കയറുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ അതെ രതീഷ് ബോണ്ട അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ. അപ്പോൾ പുതിയ വേറെ ഹോട്ടലൊക്കെ ഇവിടെ വന്നിട്ട് കേട്ടോ. അപ്പുറത്തേണ്ട ഗുരു ദാബ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ ഹോട്ടലുകളൊക്കെ വന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട്. ഒരു ഹായ് പറഞ്ഞ കേട്ടോ. ഒരു ചായ, ഒരു പരിപ്പുവട, ഒരു മുട്ട, ഇതാണ് ഇന്നത്തെ ഫുഡ്. ഇന്ന് ഉച്ചയ്ക്ക് ഊണില്ല. ഊണ് കഴിക്കാൻ നിന്നാൽ ഒന്നും നടക്കില്ല. അപ്പോൾ ഇന്ന് ആദ്യം ഫസ്റ്റ് നമ്മൾ ലാബിൻ്റെ ടുട്ടുവിൻ്റെ കുട്ടി ഉണ്ടല്ലോ, അതിൻ്റെ സ്റ്റഡ് കുട്ടി എടുക്കാൻ പോണു. അതിന് ശേഷം നമ്മൾ സമയം ഉണ്ടെങ്കിൽ നമ്മൾ കെനൽ ക്ലബ്ബിൽ പോയിട്ട് പേപ്പർ കൊടുക്കണതും കൂടിയും ഇങ്ങനെ സർട്ടിഫിക്കറ്റ് എടുക്കണതും കൂടിയും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. സമയം ഉണ്ടെങ്കിൽ രണ്ടും നടക്കും. അപ്പോൾ നമ്മൾ ഡെയിലി വന്ന് മരുന്ന് മേടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. പഞ്ചമി മെഡിക്കൽസ് കേട്ടോ. അവിടുത്തെ രണ്ട് സ്റ്റാഫുകളാണ് കേട്ടോ. ഒരു ഹായ് പറഞ്ഞ രണ്ടുപേരും. അവർക്ക് നാണം.
അപ്പോൾ പഞ്ചമിയുടെ ബോർഡ് കണ്ട് നമ്മൾ മുമ്പത്തെ ഒരു കുതിരാന്റെ ടണൽ എന്ന് പറഞ്ഞതിൽ കാണിക്കുന്നുണ്ട്. അതിൽ പഞ്ചമി മെഡിക്കൽസ് ഇട്ടാ. അപ്പോൾ അതിൻ്റെ ജോണിയേട്ടനാണ് അതിൻ്റെ ആള്. നമുക്കിവിടെ കുറേ നേരം ഉണ്ട്, ഇവിടെ കടയിൽ എപ്പോൾ വന്നാലും മെഡിസിൻസ് കിട്ടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമുക്ക് ഇപ്പോൾ ഞായറാഴ്ചയിലും കടയുണ്ട്, ഞായറാഴ്ചയിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടും. അപ്പോൾ നമുക്ക് ഡോഗ് ചില ആൾക്കാർക്ക് പ്രസവിക്കുമ്പോൾ കുറേ മരുന്നിനൊക്കെ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. അടുത്ത് നമ്മൾ ലാബിൻ്റെ പട്ടിക്കുട്ടിയുടെ അടുത്തേക്കാണ് പോണത്. ലാബ് ഡോഗ് സ്ഥലം കേട്ടോ. അപ്പോൾ ആളുടെ വീട്ടിലേക്ക് നമ്മൾ വന്നേക്കണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് പുഴ പോണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുഴയൊക്കെ ഒന്ന് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പുഴ കാണാൻ ഭംഗിയൊന്നുമില്ലല്ലോ, വെള്ളമൊന്നും ഉണ്ടാ. പുത്തൂര് പുഴയാണ് കേട്ടോ, പുത്തൂര് പുഴ ആഗടിയുടെ സ്ഥലമാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിലത്തെ ഒരു കുട്ടീനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് പോകണം. അപ്പോൾ പുത്തൂര് പുഴയുടെ അടുത്ത് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുത്തൂര് പുഴ. കുട്ടീനെ സെലക്ട് ചെയ്ത കേട്ടാ, നമ്മുടെ ടുട്ടുവിൻ്റെ ചായയുള്ള ഒരു കുട്ടീനെ ഞാൻ സെലക്ട് ചെയ്തു. ഫീമെയിലാണ് സെലക്ട് ചെയ്തിട്ടില്ല കേട്ടാ. ബാക്കിയുള്ള കുട്ടിയൊക്കെ ആൾക്ക് കച്ചവടമായി. അപ്പോൾ പിന്നെ നമുക്ക് ആ കുട്ടി കിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് കൊടുക്കാവുന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടാ. എന്തോ ഒരു പൂവ് കേട്ടോ, അടിപൊളി, നല്ല ഭംഗി. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര ഇതൊന്നും തോന്നില്ല. ഇത്തിരി മുകളിലെ കാണുന്നുണ്ട്, എൻ്റെ സ്റ്റൈല് കാണാൻ. ആളുടെ പറമ്പ് കണ്ട അടിപൊളിയാണ് കേട്ടോ. ഇത് ആളുടെ വീട് ഇവിടെയല്ല കേട്ടോ, ആളുടെ വീട് വേറെ സ്ഥലത്താണ്. ആ പറമ്പുള്ളോ നമ്മൾ കുട്ടീൻ്റെ അടുത്ത് ഇവിടുന്ന് പോവാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച നമ്മുടെ ജർമ്മൻ ഷെപ്പേർഡിന്റെ കുട്ടികൾക്ക് പേര് നിർദ്ദേശിക്കാനുള്ള ഒരു അവസരം നമ്മുടെ കമന്റ് ബോക്സിൽ ഇട്ടാലും മതിയിട്ടാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേരുകൾ ഉണ്ടെങ്കിൽ ജർമ്മൻ ഷെപ്പേർഡിന്റെ കുട്ടികളുടെ പേരുകൾ നമുക്ക് ഇടാട്ടാ. പിന്നെ ബുക്ക് ചെയ്യാനുള്ള ഒരു അവസരം കൂടി ഇന്ത്യ. ബുക്ക് ചെയ്യണവർക്ക് ബുക്ക് ചെയ്യാൻ നമ്മൾ ഫീമെയിലിന്റെ വില 30 രൂപയാണ്, രണ്ട് ഫീമെയിലുള്ളു, ബാക്കിയൊക്കെ മെയിലാണ്. അപ്പൊ മെയിലിന്റെ വില നമ്മള് ആദ്യത്തെ ഒരു 4 പേർക്കും നമുക്ക് 28 രൂപയാണ്. പിന്നെ നമുക്കൊരു കുട്ടി ചെറുതാണ്, അപ്പൊ അതിന്റെ ഇത്തിരി കൂടി കുറയും. അപ്പോൾ നമ്മൾ ഓരോ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇതിനൊക്കെ വില നിശ്ചയിക്കുന്നത്. ഇത് സർട്ടിഫൈഡ് ആണ്. നിങ്ങളിത് പുറത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെ പോയി ഒരു 40,000 രൂപ വില വരുന്ന സാധനമാണ് കേട്ടോ. നമ്മളപ്പോൾ സബ്സ്ക്രൈബർമാരുടെ വിലയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ ലാബിൻ്റെ കുട്ടീൻ്റെ, ആ ലാബിൻ്റെ കുട്ടിക്ക് സർട്ടിഫൈഡ് അല്ല. നമ്മളൊരു 12,000 രൂപ നമ്മൾ നോക്കുന്നുണ്ട്. നമ്മളവിടെ പോയപ്പോൾ അവിടുത്തെ ബാക്കിയുള്ള കുട്ടിക്ക് 13,000 രൂപയ്ക്ക് കേട്ടോ ആൾ കൊടുത്തേക്കണത്. അതേതോ കച്ചവടക്കാരനാണ് വന്ന് മേടിച്ചിട്ടുള്ള കേട്ടോ. അപ്പോൾ നമുക്കത് കച്ചവടക്കാർക്ക് കൊടുക്കേണ്ട വെച്ചാൽ നമ്മൾ നമുക്ക് ആളുള്ള കാരണം കൊണ്ട് നമ്മൾ കച്ചവടക്കാരനെ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മേടിച്ചത്. നമ്മൾ അവർ കച്ചവടക്കാരനെ കൊടുക്കണേറ്റ് 1,000 രൂപ കുറച്ചിട്ടാണ് നമ്മൾ വിൽക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് ലാബിൻ്റെ കുട്ടി വേണമെങ്കിൽ ഫീമെയിൽ കുട്ടീനെയാണ് ഞാൻ എടുത്തത്. എന്ന് വെച്ചാൽ ടുട്ടുവിൻ്റെ ചായയുള്ള കുട്ടിയാണ്, ഫീമെയിൽ കാണാനും ഭംഗിൻ്റെ ഒത്തിരി വൈറ്റ്നസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഫീമെയിലിന് എടുത്തത്. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു അവസരം ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര് അതിന്റെ സർട്ടിഫിക്കറ്റിൽ വരാം. ഇപ്പൊ നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഡോഗിനെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് പേര് നിങ്ങൾ വിളിക്കണ പേരോ ഒന്നാവില്ല. സർട്ടിഫിക്കറ്റിൽ അതിന്റെ ബ്രീഡർ കൊടുക്കുന്ന പേരാണ്. അപ്പൊ ഞാനിതിനെ നാളെ നമ്മൾ സർട്ടിഫിക്കറ്റ് എടുക്കാൻ കൊടുക്കും. അത് ഞാൻ 3 ദിവസം കഴിഞ്ഞിട്ട് പേര് അതിൽ എഴുതിക്കണല്ലോ. അത് അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അങ്ങനെ ചെയ്യും. 3 ദിവസം കഴിഞ്ഞിട്ട് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാ പേരിന്റെ ഗ്യാപ്പ് ഇടും. 3 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഇടും. അപ്പൊ നിങ്ങൾ കമന്റ് ബോക്സിൽ നമുക്ക് ആവശ്യമുള്ളവർക്ക് പേര് പറയാം. പിന്നെ ബുക്ക് ചെയ്യുന്ന ആൾക്കാർ അവർ പറയുന്ന പേരന്നെ നമ്മൾ, അവരിപ്പോ രാജൻ എന്ന് പറഞ്ഞ രാജൻ, ടോബി എന്ന് പറഞ്ഞ ടോബി, ആ പേരന്നെ നമ്മൾ എഴുതുള്ളൂ. അപ്പൊ മുമ്പിലുണ്ടാവും സൊഫൈൻസ് ടോബി, സൊഫൈൻസ് ടുട്ടു എന്നൊക്കെ പറയില്ല, അതേപോലത്തെ പേര് സൊഫൈൻസ് ലിയോ ബോയ്. നമ്മുടെ ലിയോ ബോയുടെ പേരൊക്കെ അങ്ങനെയാണ് കേട്ടോ. ലിയോ ബോയ് എന്ന ലിയോ എന്ന് മാത്രമേ നമ്മളിവിടെ വന്നപ്പോൾ അത് സൊഫൈൻസ് ലിയോ ബോയ് എന്നാക്കിയിട്ട്. ഈ സൊഫൈൻസ് എന്ന അതിന്റെ ഫ്രണ്ടിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ പെഡിഗിരിയൊക്കെയുള്ള നല്ല ബെസ്റ്റ് പെഡിഗിരിയൊക്കെയുള്ള ഡോഗ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ അത് മേടിക്കുക കേട്ടോ. മേടിച്ചു കഴിഞ്ഞാൽ നല്ല കുട്ടികളാണ് ജർമ്മൻ. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കാനുള്ള പരിപാടി എന്താ വെച്ചാൽ നമ്മൾ കെനൽ ക്ലബിൽ ഇപ്പോൾ സമയം വൈകി പോവാൻ. അപ്പോൾ ഞാൻ അടുത്ത ഉച്ചയ്ക്ക് പോവാം കെനൽ ക്ലബിൽ. അപ്പോൾ അതും കൂടി കാണിക്കുക. കെനൽ ക്ലബൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്ന സമയമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാൻ മടിക്കുന്നുണ്ട് കേട്ടാരും. കുറേ പേര് ഡിസ്ലൈക്ക് അടിക്കട്ടെ, നല്ല നമുക്കും പ്രചോദനം, നമുക്ക് ഇത് പരിപാടി നന്നാക്കാൻ തോന്നുള്ളൂ. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സൊഫൈൻ കെനൽസ് എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും നീ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അത് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നമുക്ക് ഇരിക്കരുതാരും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സന്തോഷം, മനസ്സിലായില്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആവുന്നവരുടെ
ഗുഡ് ബൈ।